2023 ടാറ്റ നെക്സോൺ.Ev ഫേസ്ലിഫ്റ്റ് ഒറ്റ ചാർജിൽ 465 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡ്രൈവിംഗ് റേഞ്ചുമായി വരുന്നു. ടാറ്റ മോട്ടോഴ്സ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വളരെയധികം അപ്ഡേറ്റ് ചെയ്ത Nexon.Ev വെളിപ്പെടുത്തി അതിന്റെ ഔദ്യോഗിക വില സെപ്റ്റംബറിൽ പ്രഖ്യാപിക്കും. അതിനാൽ 2023 ഫേസ്ലിഫ്റ്റ് ചെയ്ത IC നെക്സോണിനൊപ്പം അംഗീകൃത ഡീലർഷിപ്പുകളിലും ഓൺലൈനായും പ്രാരംഭ ടോക്കണായ 100 രൂപയ്ക്ക് പ്രീ ബുക്കിംഗ് ഇന്ന് ആരംഭിച്ചു. ഇന്ത്യയിൽ 21,000 ക്രിയേറ്റീവ്, ഫിയർലെസ്, എംപവേർഡ് എന്നിങ്ങനെ 3 ട്രിം തലങ്ങളിലാണ് ഇത് വിൽക്കുന്നത്. 2023 ടാറ്റ Nexon.Ev ഫേസ്ലിഫ്റ്റ് മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് സവിശേഷതകളിൽ ലഭ്യമാകും. എക്സ്റ്റീരിയർ, ഇന്റീരിയർ അപ്ഡേറ്റുകൾ കൂടാതെ പുതിയ ഉപകരണങ്ങളും സാങ്കേതികവിദ്യകളും കൂടാതെ ഫേസ്ലിഫ്റ്റഡ് കോമ്പാക്ട് SUVക്ക് വർദ്ധിച്ച ഡ്രൈവിംഗ് ശ്രേണിയും ലഭിക്കുന്നു. പുറത്ത് 2023 ടാറ്റ Nexon.Ev കർവ് ആശയത്തിൽ നിന്ന് ധാരാളം പ്രചോദനം ഉൾക്കൊണ്ട് പുനർരൂപകൽപ്പന ചെയ്ത മുൻഭാഗവും പിൻഭാഗവും നേടുന്നു. സ്പ്ലിറ്റ് ക്ലസ്റ്റർ, മുഴുവൻ വീതിയും ഉൾക്കൊള്ളുന്ന LED ഡേടൈം റണ്ണിംഗ് ലൈറ്റുകൾ, പുതുതായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ, ബന്ധിപ്പിച്ച LED ടെയിൽ ലാമ്പുകൾ, ഷട്ട് ഓഫ് ഫ്രണ്ട് ഗ്രിൽ, ബ്രാൻഡ് പുതിയ ഫ്രണ്ട്, റിയർ ബമ്പറുകൾ എന്നിവയുടെ സാന്നിധ്യത്തിൽ IC എഞ്ചിനിലുള്ള സഹോദരങ്ങളെക്കാൾ ഇത് കൂടുതൽ ഭാവിയിൽ കാണപ്പെടുന്നു തുടങ്ങിയവ. ഇന്റീരിയറിൻ ഡാഷ്ബോർഡിലേക്കും സെന്റർ കൺസോളിലേക്കും അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു വലിയ 12.3 ഇഞ്ച് ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷനും അതിന്റെ ICE സഹോദരങ്ങളിൽ 10.23 ഇഞ്ച് സ്ക്രീനും കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്കായുള്ള കപ്പാസിറ്റീവ് നിയന്ത്രണങ്ങളും 10.25 ഇഞ്ച് ഡിജിറ്റൽ ഉപകരണവും. ക്ലസ്റ്റർ, ഒരു പ്രകാശിത ലോഗോ ഉള്ള ഒരു പുതിയ ഡിസ്പോക്ക് സ്റ്റിയറിംഗ് വീൽ മുതലായവ. ഇലക്ട്രിക് സൺറൂഫ്, 360 ഡിഗ്രി ക്യാമറ സിസ്റ്റം, 9 സ്പീക്കർ ഓഡിയോ, 6 എയർബാഗുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയ EBD, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ക്രൂയിസ് കൺട്രോൾ, എയർ പ്യൂരിഫയർ തുടങ്ങിയവയും ഉപകരണങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. 2023 മഹീന്ദ്ര XUV 400, MG ZS-EV എന്നിവയ്ക്കെതിരെ ടാറ്റ Nexon ഫേസ്ലിഫ്റ്റ് നേരിട്ട് മത്സരിക്കും. പുതിയ കാബിൻ തീം, ഇൻകാർ കണക്റ്റഡ് ടെക്, V2L ചാർജിംഗ് കഴിവുകൾ, ക്രമീകരിക്കാവുന്ന ഹെഡ്റെസ്റ്റുകൾ, പുതിയ എയർ കണ്ടീഷനിംഗ് വെന്റുകൾ, 129 PS ഇലക്ട്രിക് മോട്ടോർ, 30 kWh ബാറ്ററി പാക്ക് എന്നിവയാണ് പുതുക്കിയ ഇലക്ട്രിക് SUVയുടെ മറ്റ് ഹൈലൈറ്റുകൾ. 325 കിലോമീറ്ററും 145 പീസോ 215 എന്നും ശേഷിയുള്ള വലിയ മോട്ടോറും ഒറ്റ ചാർജിൽ 465 കിലോമീറ്റർ റേഞ്ച് നൽകുന്ന 40.5 kWh ബാറ്ററി പാക്കും